അനുഗ്രഹീത മുഹൂർത്തങ്ങൾക്കും സാക്ഷിയാണ് പരിശുദ്ധമായ സ്വർണം. പരിശുദ്ധ പൊന്നുകൊണ്ടുള്ള ഹൃദയസ്പർശിയായ ആഭരണങ്ങൾ വേണം നാം സ്വന്തമാക്കുവാൻ. അതായത് നാം വാങ്ങിക്കുന്ന സ്വർണം 100% പരിശുദ്ധവും പവിത്രവുമായിരിക്കണം. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ് നൽകുന്നതും അത് മാത്രമാണ് 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ. BIS ഹോൾമാർക്ക് സ്വർണം എല്ലായിടത്തും ലഭിക്കും. എന്നാൽ കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സിലെ പുത്തൻ ഡിസൈനും സർവീസും മറ്റൊരിടത്തും ലഭിക്കില്ല. BIS ഹോൾമാർക്ക് സ്വർണം എല്ലായിടത്തും ലഭിക്കും. എന്നാൽ കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സിലെ പുത്തൻ ഡിസൈനും സർവീസും മറ്റൊരിടത്തും ലഭിക്കില്ല. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ. സ്വർണം വാങ്ങാൻ എവിടെയും പോകാം. പക്ഷേ അതിന്റെ മൂല്യവും സംതൃപ്തിയും വേണമെങ്കിൽ കല്ലറയ്ക്കൽസ് മഹാറാണിയിൽ തന്നെ പോണം. ജീവിതത്തിലെ എല്ലാ അനുഗ്രഹീത മുഹൂർത്തങ്ങൾക്കും സാക്ഷിയാണ് പരിശുദ്ധമായ സ്വർണം. പരിശുദ്ധ പൊന്നുകൊണ്ടുള്ള ഹൃദയസ്പർശിയായ ആഭരണങ്ങൾ വേണം നാം സ്വന്തമാക്കുവാൻ. അതായത് നാം വാങ്ങിക്കുന്ന സ്വർണം 100% പരിശുദ്ധവും പവിത്രവുമായിരിക്കണം. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ് നൽകുന്നതും അത് മാത്രമാണ് 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ. BIS ഹോൾമാർക്ക് സ്വർണം എല്ലായിടത്തും ലഭിക്കും. എന്നാൽ കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സിലെ പുത്തൻ ഡിസൈനും സർവീസും മറ്റൊരിടത്തും ലഭിക്കില്ല. ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാനും ഒപ്പം സർവൈശ്വര്യവും സമൃദ്ധിയും കൈവരിക്കുവാനും അനുയോജ്യമായ സുദിനം. അക്ഷയ തൃതീയ ദിനത്തിൽ പവിത്രമായ സ്വർണം സ്വന്തമാക്കൂ കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സിൽ നിന്നും. ഇരട്ടിക്കട്ടെ ഐശ്വര്യവും സംതൃപ്തിയും. 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ. സ്വർണം വാങ്ങാൻ എവിടെയും പോകാം. പക്ഷേ അതിന്റെ മൂല്യവും സംതൃപ്തിയും വേണമെങ്കിൽ കല്ലറയ്ക്കൽസ് മഹാറാണിയിൽ തന്നെ പോണം. ദൈവപുത്രനായ യേശുവിനെ സ്മരിക്കാൻ പരിപാവനമായ ദേവാലയത്തിൽ ഇറങ്ങും മുമ്പ് പരിശുദ്ധമായ സ്വർണ്ണാഭരണങ്ങൾ പുണ്യാത്മാവിന്റെ പരിശുദ്ധിക്ക് തുല്യമാവുന്നു. ഏവർക്കും കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ. പുതുവർഷത്തിന്റെ പുത്തൻ പുലരിയിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏവർക്കും നേരുന്നു കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഒപ്പം എന്റെയും 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ. BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ. സഹോദരത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സംഗമമായ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണ നാളിൽ നേരുന്നു കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സിനൊപ്പം എന്റെയും പൊന്നോണാശംസകൾ. 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജുവലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, MO റോഡ്, തൃശൂർ.
പരിശുദ്ധ സ്വർണം അണിയുന്നവർക്ക് ആത്മസംതൃപ്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കല്ലറയ്ക്കൽസ് മഹാറാണി ജ്വല്ലേഴ്സിനൊപ്പം നേരുന്നു എന്റെയും നന്മ നിറഞ്ഞ വിശ്വാസംസകൾ. 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജ്വല്ലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ, എംഒ റോഡ്, തൃശൂർ. മറ്റേത് മാസത്തിലെ ചന്ദ്രനേക്കാളും റംസാൻ മാസത്തിലെ ചന്ദ്രൻ ആകാശത്ത് വിസ്മയമാകുമ്പോൾ പരിശുദ്ധ പെരുന്നാൾ ആഘോഷിക്കുന്ന നിങ്ങൾക്കേവർക്കും നേരുന്നു കല്ലറയ്ക്കൽസ് മഹാറാണി ജ്വല്ലേഴ്സിന്റെ പെരുന്നാൾ ആശംസകൾ. 100% BIS ഹോൾമാർക്ക് ഗോൾഡ്. കല്ലറയ്ക്കൽസ് മഹാറാണി ജ്വല്ലേഴ്സ്, ബാങ്ക് റോഡ്, കണ്ണൂർ.